Reflex Tech വേൾഡിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ബോട്ട് എന്ന കമ്പനിയുടെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതിൽ എന്തൊക്കെയാണ് വരുന്നതെന്നും ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ വരുന്നത് ഒരു യൂസർ മാനുവൽ, അതുകൂടാതെ ഒരു വാറണ്ടി കാർഡ്, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിനകത്ത് വരുന്നത് ഒരു ഓക്സിലറി കേബിൾ വരുന്നുണ്ട്, ഒരു 3.5 mm കേബിളാണ്. പിന്നെ വരുന്നത് ഒരു ചാർജിങ് കേബിളാണ്. ചാർജിങ് കേബിൾ എല്ലാ USB മൈക്രോ USB പോലെയല്ല, ഇത് വരുന്നത് C ടൈപ്പിലാണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ വരുന്നത്. ഇതാണ് ബോട്ടിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് എല്ലാ ബ്ലൂടൂത്ത് സ്പീക്കറിലും വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു മോഡ് ബട്ടൺ പ്രത്യേകിച്ച് വരാറുണ്ട്. നമ്മൾ ബ്ലൂടൂത്ത് സെലക്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓക്സിലറി സെലക്ട് ചെയ്യാനും USB സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കൊരു മോഡ് ബട്ടൺ വരുന്നുണ്ട്. ഇതിൽ ആ മോഡ് ബട്ടൺ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് പകരം ഇത് നമ്മൾ USB കുത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി USB സപ്പോർട്ട് ചെയ്യും, USB ഊരുകയാണെങ്കിൽ നമുക്ക് ബ്ലൂടൂത്ത് പെയർ ആവുന്നതാണ്. അതേപോലെ തന്നെ ബ്ലൂടൂത്തിന് പകരം നമ്മൾ ഓക്സിലറി ആണ് കുത്തുന്നതെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി തന്നെ ഓക്സിലറി സപ്പോർട്ട് ചെയ്യും. ഇതിൽ മുകൾ വശത്തായിട്ട് വരുന്നത് ഒരു പവർ ഓൺ സ്വിച്ച് വരുന്നുണ്ട്, ഒരു വോളിയം കുറയ്ക്കാനുള്ള ബട്ടൺ, പിന്നെ പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനും വരുന്നു, പിന്നെ വോളിയം കൂട്ടാനായിട്ടാണ് വരുന്നത്. ഇതിൽ ടച്ച് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് പാട്ട് നെക്സ്റ്റ് അടിക്കാനും പുറകോട്ടേക്ക് പോകാനൊക്കെ ആയിട്ടാണ് ഇതിൽ ലോങ് പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ ആവുന്നത്. പിന്നെ വോളിയം കൂട്ടാനും കുറയ്ക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഓരോ പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ വോളിയം കൂടെ കുറയെ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് ചെറിയ 2 സ്പീക്കറാണ്. ഇതിൻ്റെ സൈഡിലായിട്ടാണ്, ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഒരു ഊഫർ പോലെ വെച്ചിരിക്കുന്നത്, അതായത് ഡമ്മിയാണ്. ഇതിനകത്ത് കണക്ഷനൊന്നുമില്ല. ഇതിൻ്റെ വർക്ക് ചെയ്യണ എയർ വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതോടുകൂടി തന്നെ നല്ലൊരു ബാസും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകുവശത്ത് വരുന്നത് നമുക്കിത് ചാർജ് ചെയ്യാനുള്ളൊരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൂടാതെ ഓക്സിലറിക്ക് ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ USB കുത്താനുള്ളൊരു പോയിൻ്റാണ് പുറകുവശത്ത് കൊടുത്തത്. ഇതിൽ വരുന്നത് 2000 mAh ബാറ്ററിയാണ്. നമുക്കൊരു 6 മണിക്കൂറോളം പ്ലേ ചെയ്യാൻ ഇത് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ബ്ലൂടൂത്ത് വരുന്നത് 4.2 ആണ് ബ്ലൂടൂത്ത് വെർഷൻ വരുന്നത്. അത്യാവശ്യം കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയൊരു സ്ട്രാപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതേപോലെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ വാട്ട്സ് വരുന്നത് 18 വാട്ട്സ് ആണ്. ഈ 18 വാട്ട്സ് ഈ ബ്ലൂടൂത്ത് സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തരുന്നതാണ്. മിക്ക ബ്ലൂടൂത്ത് സ്പീക്കറിനും ഇത്രയധികം വാട്ട്സ് ഒന്നും കാണില്ല. തീരെ 5 വാട്ട്സോ അല്ലെങ്കിൽ 8 വാട്ട്സ് ഇതൊക്കെയാണ് ബ്ലൂടൂത്ത് സ്പീക്കറിന് വരുന്നത്. ഇത് നമുക്ക് ആമസോണിൽ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ വില ഓഫറിൽ വരുമ്പോൾ ഏകദേശം ഒരു 3500 രൂപ മുതൽ മേലേക്ക് കിടക്കുന്നുണ്ട്. ഓഫറിൽ കുറവാണ്. ഇപ്പോൾ ഇത് ഓഫറിൽ മേടിച്ചത് 3500 ആണ്. 3500, 4500 അങ്ങനെ പല വിലയിലും പല ഓൺലൈനിലും നമുക്കിത് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ കേൾക്കാനുള്ള ബാസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Maximum volume. Adios, amigo. Powering off. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്ത ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഓഡിയോ ക്വാളിറ്റിക്കുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബാസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് നല്ലതാണ്. കാരണം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ നല്ലൊരു ഹെവി ആയിട്ട് ബാസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാസും ട്രബിളാണ് കൂടുതൽ കയറി നിൽക്കണേ. ബാസും ട്രബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈയും ലോയാണ് ഇതിനകത്ത് കൂടുതൽ, മിഡ് ലെവൽ കുറച്ച് കുറവാണ്. സാധാരണ നമ്മൾ സൗണ്ട് ക്വാളിറ്റി നോക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് മിഡ് നമുക്ക് ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാള പാട്ടോ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് മിഡ് ലെവൽ ഉണ്ടെങ്കിലാണ് നമുക്ക് വോയിസിന് ക്വാളിറ്റി കിട്ടുള്ളൂ. ഇതിപ്പോൾ ഹൈ ലെവലും ലോ ലെവലാണ് ഇതിനകത്ത് കൂടി നിൽക്കുന്നത്. അതേപോലെ ബാസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണ് ഈ ബോട്ട് വളരെയധികം ഉപകാരമാണ്. അതേപോലെ തന്നെ നല്ല ഓളിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ഓർക്കുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. എന്നാലാണ് ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ.